രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ. രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 20ാമത്തെ ശ്ലോകം ആണല്ലേ, ഒരു പാരഗ്രാഫ് എടുത്തു നിർത്തിയെന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഉമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം തദൈവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണശ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപ്രദാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താണ് പാരമ്പര്യമുള്ള സംഭാഷണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ആര് തമ്മിലുള്ള സംഭാഷണം നടക്കണേ? സൂത ഗോസ്വാമിയോട് ചോദിക്കുന്ന. ഇപ്പൊ ആര് തമ്മിലാണ് നടക്കണേ? ഇപ്പൊ ആര് തമ്മിലുള്ള സംഭാഷണം നടന്നുകൊണ്ടിരിക്കണേ? ഒരു കാളയും തമ്മിലാണ്. കാള എന്ന് പറയുന്നത് ആരാണ്? പശുഭൂമി ദേവി. പശു എന്ന് പറയുന്നതാണ് ഭൂമി ദേവി കേട്ടോ. കാള എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ പ്രതീകമായിട്ട്, അതായത് ധർമ്മത്തിന് 4 കാലുകളാണ് ശരിക്കും നമ്മൾ പറയുക. ഏതൊക്കെയാന്ന് ആർക്കെങ്കിലും അറിയാമോ? സത്യം, ദയ, തപസ്, ശൗചം. ഇതാണ് ധർമ്മത്തിന്റെ 4 കാലുകൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? സത്യം, ദയ, ശൗചം. പിന്നെന്താ ഒന്നും കൂടി ഉള്ളത്? സത്യം, ദയ, ധർമ്മം, തപസ്സെന്നല്ലേ മാതാജി? ഹരേ കൃഷ്ണ. എനിക്ക് കേൾക്കുന്നില്ല. തപസ്സെന്നല്ലേ മാതാജി? തപസ്സാണ് നാലാമത്തെയാണ് തപസ്. സത്യം, ഏത് ഓർഡറിൽ വേണമെങ്കിൽ പറയാം കേട്ടോ. സത്യം, ദയ, തപസ്, ശൗചം. തപസ് എന്ന് പറയുന്നതാണ് നമ്മൾ ഓസ്റ്റെരിറ്റിന്ന് ഇതായിട്ട് പറയും. അപ്പൊ ഇതിൽ 4 കാര്യങ്ങളാണ് ഇത് ബന്ധപ്പെടുത്തി പറയാം. നമ്മള് ഭാവാർത്ഥം പറയുമ്പോ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഭഗവതേ വാസുദേവായ. ആത്മാനം വൃഷളൈർ ഘോഷ്യമാനം
ആത്മാനം വാ വശനേ പോഷ്യമാണം അഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിന്മഖ വത്യവർഷതി വർഷതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാദൈഹി 3 കാലുകൾ, ന്യൂനം കുറഞ്ഞു. ശ്രദ്ധിക്കണം കേട്ടോ. ശോചസി ഭവതി അതുകൊണ്ടാണ് വിലപിക്കുന്നത്. മാ എന്റെ, ഏകപാദം ഒരേ ഒരു കാൽ, മാത്രം ആത്മാനം സ്വശരീരം, വ അല്ലെങ്കിൽ വൃഷലൈഹി നിയമവിരുദ്ധരായ മാംസം ഭക്ഷിക്കുന്നവരാൽ, ഭോക്ഷ്യമാനം ചൂഷണം ചെയ്യപ്പെട്ടു. അഹോഹോ യജ്ഞത്തിൽ സുര ആദീൻ അധികാരപ്പെടുത്തപ്പെട്ട ദേവന്മാർ, ഹൃദയജ്ഞ യജ്ഞസംബന്ധമായതൊന്നുമില്ലാതെ, ഭാഗാൻ ഭാഗം, പ്രജാഹ ജീവജാലങ്ങൾ, ഉത വർദ്ധിക്കുന്നു, സ്വിത്ത് അതോ, മഖവതി പട്ടിണിയിലും ക്ഷാമത്തിലും, അവർഷതി മഴയുടെ അഭാവം മൂലം, വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. 3 കാലുകളും നഷ്ടപ്പെട്ട് ഞാനിപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. അപ്പൊ ഇതാരാ പറയുന്നത്? ധർമ്മദേവനാണ്. കാളയുടെ രൂപത്തിൽ വന്നിട്ടുള്ള ധർമ്മദേവനാണ് പറയുന്നത്. 3 കാലുകൾ നഷ്ടപ്പെട്ടു. അപ്പൊ ഏത് കാലുകളൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് അറിയാമോ? നമ്മൾ 4 കാലുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? സത്യം, ദയ, തപസ്, ശൗചം എന്നുള്ളതാണ്. അതില് ഈ തപസ്, ശൗചം എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, അതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ബാക്കിയുള്ളത് എന്താണ്? സത്യം മാത്രമാണ് ബാക്കിയുള്ളതെന്നാണ് പറയുന്നത് കലിയുഗത്തില്. കുറച്ചെങ്കിലും നമ്മളിൽ ബാക്കിയുള്ളത് എന്താണ്? സത്യസന്ധതയാണത്രേ. ബാക്കി എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മള് ഇതിനെ 4 ഇതുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ പറയുക കേട്ടോ. എന്താന്നുണ്ടെങ്കിൽ ആദ്യം സത്യം എന്ന് പറയുന്നത് നമ്മൾ സത്യം മാത്രമേ പറയൂ എന്നുള്ളതാണ്. ദയ എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ജീവജാലങ്ങളോടും ദയ ഉണ്ടാവണം. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ജീവികളെ കൊന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അതില് ഇപ്പൊ നമ്മളുടെ കാലം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും അതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണ് അല്ലെ. എല്ലാവരും ഒരു മാതിരി കഴിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ദയ എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. ആ കാല് പോയി കഴിഞ്ഞു. ഓക്കെ. ഇനി അടുത്തത് എന്താ പറയുന്നത്? ശൗചം. ശൗചം എന്ന് പറയുമ്പോൾ നമ്മൾ പറയാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിവേകേതര ബന്ധങ്ങളൊന്നും, അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്ക് അറിയാം ഇന്നത്തെ ജനറേഷൻ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ അനുകരിച്ചുകൊണ്ട് എന്താണ് ലിവിങ് ടുഗദർ, അങ്ങനെ ഒരുപാട് കൺസെപ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അങ്ങനെ തന്നെ നമ്മൾക്ക് അതുപോലെ തന്നെ നമ്മൾ ബ്രഹ്മചര്യം എന്നുള്ള ഗൃഹസ്ഥാശ്രമത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും ഒരു സ്ത്രീയുമായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല. ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മളെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം എന്നാണ്. അതിനുശേഷമാണ് 25 വയസ്സിന് ശേഷമാണ് ഗൃഹസ്ഥം എന്നുള്ളത് വരുന്നത്. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണോ ഉള്ളത്? നമുക്കത് ഗ്യാരണ്ടി പറയാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത് കുട്ടികളെ വെച്ചുകൊണ്ട്? ഇല്ല അല്ലെ. ഇനി അടുത്ത് ആലോചിച്ച് നോക്കൂ. ശൗചം കഴിഞ്ഞു. അപ്പൊ ശൗചം ഇല്ല, ഇത് കഴിഞ്ഞു. ഇനി ബാക്കി എന്താണ്? തപസ്സാണ്. തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഒരു നേർമ, നമ്മളുടെ എന്താ പറയാ, നമ്മൾ യഥാർത്ഥത്തിൽ അതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ലഹരി പദാർത്ഥങ്ങൾ, നമ്മളുടെ ബുദ്ധി യഥാർത്ഥത്തിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ബുദ്ധി യഥാർത്ഥത്തിൽ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? ലഹരി പദാർത്ഥങ്ങളുടെ ഒന്നും ഉപയോഗം നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് അല്ലേ നമ്മൾക്കറിയാം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും സ്വയം ബോധം ഉണ്ടാവുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ട് വണ്ടി ഒന്നും ഓടിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ. സുബോധം ഉണ്ടാവില്ല. സ്വബോധം ഉണ്ടാവില്ല. ആരും മേലും കൊണ്ടുപോയി ഇടിക്കാം അല്ലെ. അവർക്ക് നടക്കുന്ന ആൾക്കാരെയൊന്നും ശരിക്കും കാണാൻ കൂടി പറ്റില്ല എന്നുള്ളൊരു ലെവലെത്തും. അതാണ് സ്വബോധം നഷ്ടപ്പെടുകയാണ് ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട്. അപ്പൊ നമ്മളുടെ ഈ കേൾക്കണില്ല. ഒരു അരഭാഗത്ത് വീതം വെച്ചേര്. മഴ പെയ്തില്ലെങ്കിലോ? അവിടെ ഇരിക്കണ മഴവെള്ളം എടുത്തങ്ങ് വെച്ചാൽ മതി. മഴവെള്ളം വെച്ചാൽ മതി. മഴവെള്ളം എടുക്കണം. അപ്പൊ എന്താ നമ്മൾ പറയുന്നത്? സോറി ഡോക്ടർ, ഞാൻ ആക്ച്വലി ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണം. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കൂ. ആക്ച്വലി വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോ നാട്ടിലാണ് ഉള്ളത് കേട്ടോ, കേരളത്തിലാണ്. അതുകൊണ്ട് അറിയില്ല, നെറ്റ് ഇപ്പോഴേക്കുണ്ട്. അപ്പൊ ഇരിക്കണ വരയ്ക്കും ഞാൻ ക്ലാസ് എടുക്കാം. അപ്പൊ മഴയുടെ ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷെ ഇപ്പൊ ഇടയ്ക്ക് നെറ്റ് പോയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ സഹകരിക്കണം കേട്ടോ കുറച്ച്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞിട്ട് വന്നിരുന്നത്? അപ്പൊ നമ്മൾ ഏത് കാലുകളൊക്കെയാ പോയത്? പറയൂ.
ദയ, സത്യം തപസ്, പോയി, ശൗചം. ദയ പോയി, ആ അപ്പൊ ഇത് മൂന്ന് നമ്മളുടെ പോയി കഴിഞ്ഞു. അപ്പൊ ഇനി ബാക്കി നമ്മൾക്ക് എന്താ ബാക്കിയുള്ളത്? കുറച്ച് സത്യം. സത്യസന്ധത. അപ്പൊ നമ്മളുടെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നമ്മൾക്ക് ഇപ്പൊ കൂടുകയാണോ കുറയുകയാണോ ചെയ്യണേ? കൂടുവാണ്. കൂടുവാണ്. അല്ലേ? ഇപ്പൊ ചെറിയ ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഇല്ലാത്തത്. അവർക്ക് വന്ന് ഒരു നമ്മളൊരു മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും എന്താ പറയാ പവിത്രമായിട്ട് ചെയ്തിരുന്ന ഒരു സംഗതിയാണ്. അതിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വെക്കില്ല. പക്ഷെ ഇപ്പൊ എന്ന് പറയുമ്പോൾ ഒരു ഹോട്ടൽ ലെവലുകളൊക്കെ നമ്മൾ ഒരു റിസപ്ഷൻ നടത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും മേശപ്പുറത്ത് വെക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത് അല്ലേ? അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ ആ മെന്റാലിറ്റി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ മൂന്നും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ആരുടെ പ്രഭാവത്തില്? കലിയുടെ പ്രഭാവത്തിൽ നമുക്ക് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി ബാക്കിയുള്ളത് എന്താ ഉള്ളത്? കുറച്ച് സത്യസന്ധത മാത്രമേ ബാക്കിയിട്ടു എന്നുള്ളതാണ് പറയുന്നത്. കാരണം അറ്റ്ലീസ്റ്റ് വന്നിട്ട് നോണ പറയില്ല എന്നുള്ളൊരു വിശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അതാണ് നമ്മൾ സത്യസന്ധത എന്ന് പറയുന്നതിലാണ് നമ്മളുടെ കാര്യം ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ മൂന്ന് കാലിലാണ് ഇപ്പൊ മൂന്ന് കാലുകളും പോയിട്ട് ഒരു കാലിലാണ് ആര് നിൽക്കുന്നത്? കർമ്മദേവൻ. അപ്പൊ ധർമ്മത്തിന്റെ 4 കാലുകൾ എന്നാണ് ഇതിനെ പറയുക കേട്ടോ. സത്യം, ദയ, ശൗചം. ഇത് എപ്പോഴും നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഭാഗവതത്തിന് തന്നെയല്ല, ശരിക്കും ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ധർമ്മത്തിന്റെ 4 കാലുകൾ എന്ന് പറയുന്നത്. പിന്നെ മറ്റത് പിന്നെ പറയാം ധർമ്മത്തിന്റെ 3 അർത്ഥങ്ങൾ എന്ന് പറയും. അതാണ് 4 പുരുഷാർത്ഥങ്ങൾ പറയും. 4 അർത്ഥങ്ങളാണ് 4 പുരുഷാർത്ഥങ്ങൾ പറയുന്നത്. അതെന്താണ് 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്? എന്താണ്? കർമ്മ, അർത്ഥം, കാമമോക്ഷം. ധർമ്മ, അർത്ഥ, കാമോക്ഷ. പില്ലേഴ്സ് ഓഫ് ധർമ്മ എന്ന് പറയുന്നത് കാലുകൾ. നമ്മൾ പില്ലർ എന്നുള്ള എന്നാണ് കാലുകൾ നമ്മുടെ മലയാളത്തിൽ പറയുന്നത്. അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ സത്യം, ദയ, തപസ്, ശൗചം എന്ന് പറയുന്നത് കേട്ടോ. ഇതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പം ഇനി അപ്പൊ എന്താണ് ധർമ്മദേവൻ ചോദിക്കുന്നത്? ഭൂമിദേവിയോട് എന്താ ചോദിക്കണേ? കാലിൽ നിൽക്കുന്നത് കൊണ്ടാണോ ഇത്രയും എന്റെ വിഷമം? ഈ അവസ്ഥയെ കരുതിയാണോ ഭഗവതി വിലപിക്കുന്നത്? അതോ ഇനി മുതൽ നിയമവിരുദ്ധമായ മാംസാഹാരികൾ ഭഗവതിയെ ചൂഷണം ചെയ്യുമെന്നതിനാലുള്ള അതിയായ ഉത്കണ്ഠയിലാണോ? അതല്ല, ഇപ്പോൾ യജ്ഞാനുഷ്ഠാനങ്ങളില്ലാതെ ദേവന്മാർക്ക് യജ്ഞഭാഗം ഇല്ലാതാകുന്നതിൽ വിഷമിക്കുന്നുവോ? അതോ ക്ഷാമവും വരൾച്ചയും മൂലം ക്ലേശിക്കുന്ന ജീവജാലങ്ങൾക്കായി ദുഃഖിക്കുന്നുവോ? അപ്പോ ധർമ്മദേവ് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഭൂമിദേവിയെ കണ്ടിട്ട്. സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അല്ലെ? ഞാൻ വീഡിയോ ഓൺ ചെയ്യണില്ല കേട്ടോ. ചിലപ്പോ ഇനി നോക്കട്ടെ. അപ്പം എന്താ പറയുന്നത്? അപ്പൊ നിയമവിരുദ്ധമായ മാംസാഹാരികൾ ഭഗവതിയെ ചൂഷണം ചെയ്യും എന്നതിനാലുള്ള അതിയായ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കി നോക്കൂ. നിയമവിരുദ്ധരായ മാംസാഹാരികൾ. അപ്പൊ മാംസാഹാരികളുടെ എണ്ണം കൂടിയില്ലേ? എല്ലാവരും മാംസം കഴിക്കുന്ന ലെവലിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാലാണോ? ഇനി യജ്ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, കാരണം ഭഗവാന് വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല അല്ല കലിയുഗത്തില് അല്ലെ? ഭഗവാൻ ഉണ്ടെന്നുള്ള ലെവല് പോലും നമ്മളെ ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ ഉള്ളത് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കില്ല. ആ ഒരു ലെവലിലാണ് ഉള്ളത്. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? അതോ ക്ഷാമവും വരൾച്ചയും. അപ്പം ഇപ്പൊ നമ്മളുടെ കലിയുഗത്തിലുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നാണ് പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്തിലാണ് നടക്കുന്നത്. അതിന്റെ അവസാന ഭാഗം എത്തിയിട്ടേ ഉള്ളൂ. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നതെന്ന് അറിയണം. അപ്പൊ ഇത്രയും പരീക്ഷിതം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് അതിനെ അങ്ങനത്തെ ആ പ്രവണതയുള്ള ആൾക്കാരെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ആ പരീക്ഷിത് മഹാരാജാവ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അല്ലെ? ഇപ്പൊ അത് നിങ്ങൾക്ക് അറിയാലോ, ഇതിന് മുമ്പത്തെ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ ഇനി അതോ ക്ഷാമവും വരൾച്ചയും മൂലം. അപ്പൊ ഇപ്പൊ അതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത്? ഭൂമിയിൽ യജ്ഞങ്ങൾ ചെയ്യാതെ ആവുമ്പോ എന്താ നടക്കുക? ഭഗവാൻ മഴ ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടത്ര ചൂടുണ്ടാവില്ല. എല്ലാം ഒന്നിനും വരൾച്ച ഉണ്ടാവും, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വരൾച്ച കാരണം കൊണ്ട് എന്താണ്? ക്ഷാമം മൂലം ആളുകൾക്ക് വന്നിട്ട് ഭക്ഷണം കിട്ടാത്ത ഒരവസ്ഥ എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ജീവജാലങ്ങൾക്കായി ദുഃഖിക്കുന്നു. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട് അല്ലെ? മുമ്പത്തെ പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്തെ എല്ലാ സമൃദ്ധമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് മാറി എന്താണ് പതിയെ എന്ത് മാറ്റങ്ങളാണ് വരണമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത് ഈ വിവർത്തനത്തില്. ഭാവാർത്ഥം. ശിലപ്രപാദിക്ക് ജയ്. കലിയുഗം പുരോഗമിച്ചു കൊണ്ടിരിക്കവേ ആയുസ്, കരുണ, ഓർമ്മശക്തി, സദാചാരം അഥവാ ധാർമ്മിക തത്വങ്ങൾ എന്നീ 4 കാര്യങ്ങൾ വിശേഷിച്ചും ക്രമേണ കുറഞ്ഞു വരുന്നു. ഒന്നാമത് നമ്മൾ ആയുസ് കുറവാണ് അല്ലെ? ഇനിയും കുറഞ്ഞ് നമ്മൾ 20 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്ന ലെവലിൽ എത്തൂത്രേ കലിയുഗത്തിന്റെ അവസാനം എത്തുമ്പോഴേക്കും.
ഇനി കരുണ നമ്മൾ പറഞ്ഞു. നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും വന്നിട്ട് നോൺ വെജ് ഇല്ലാണ്ട് അടുത്ത ജനറേഷൻ, എസ്പെഷ്യലി യങ്ങർ ജനറേഷൻ പറയുന്നത് അവർക്ക് അത് ഇല്ലാണ്ട് ഒരു ഭക്ഷണം കഴിക്കാന്ന് പോലും ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ഇനി ഓർമ്മശക്തിയോ നമ്മൾക്ക് ഇന്നലെ എന്താ നടന്നേ, രാവിലെ എന്താ നടന്നത് പോലും ഓർക്കാത്ത അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി സദാചാരം എന്ന് പറയുന്നതാണ് അവിഹിത ബന്ധങ്ങൾ അതൊക്കെ പറയുന്നത് കേട്ടോ. അഥവാ ധാർമ്മിക തത്വങ്ങൾ എന്നീ 4 കാര്യങ്ങൾ വിശേഷം ക്രമേണ കുറഞ്ഞു വരുന്നു. ധർമ്മം അഥവാ ധാർമ്മിക തത്വങ്ങൾ 4-ൽ 3 പങ്കും നഷ്ടപ്പെടും എന്നതിനാൽ ധർമ്മത്തിന്റെ പ്രതിരൂപമായ കാള ഒറ്റക്കാലിൽ നിന്നുകൊണ്ടിരിക്കുന്നു. ലോക ജനസംഖ്യയിൽ 4-ൽ 3 ഭാഗം ജനതയും അധർമ്മികളാകുമ്പോൾ മൃഗങ്ങൾക്ക് ഇത് നരകമായി തീരുന്ന അവസ്ഥ സംജാതമാകുന്നു. കലിയുഗത്തിൽ ഈശ്വരരഹിത സംസ്കാരം പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായോ പരോക്ഷമായോ എതിർക്കുന്ന നിരവധി നാമമാത്രമായ ധാർമ്മിക സമിതികളെ സൃഷ്ടിക്കും. അപ്പൊ എന്താ പറയാ, ഇപ്പൊ ഈശ്വരരഹിത സംസ്കാരമാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് അല്ലെ. അപ്പൊ എന്താ ചെയ്യാ, ദൈവമൊന്നും ഇല്ല എന്നുള്ള ലെവലിലാണ്. എന്തിനാണ് ദൈവം? നമ്മുടെ ബുദ്ധി കൊണ്ടാണ്, അത് വെറുതെ പറയുന്നതാണ്, അതൊക്കെ അന്ധവിശ്വാസമാണ് എന്നുള്ള രീതിയിലാണ് അടുത്ത തലമുറ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? നാമമാത്രമായ ധാർമ്മിക സമിതികളെ സൃഷ്ടിക്കും. അപ്രകാരം വിശ്വാസമില്ലാത്ത മാനവ സമൂഹങ്ങൾ ഈ ലോകത്തെ സുബുദ്ധികളായ ജനവിഭാഗത്തിന് വാസയോഗ്യമല്ലാത്തതായി തീർക്കും. അപ്പൊ ആർക്കും വീണ്ടും ചെയ്യാം, എന്തിനേയും പേടിക്കണ്ട എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരികയാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ കൊലപാതകം ചെയ്യാനോ കൊള്ള നടത്താനോ ഒന്നും ആർക്കും ഭയമില്ലാതെയാകുന്നത്. പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ മുതിർന്ന ആൾക്കാര് ഒക്കെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും, ഒന്ന് നമ്മൾ ആരെങ്കിലും നമ്മുടെ പ്രായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീട്ടിലേക്ക് വരുമ്പോഴോ പോകുമ്പോഴോ ഒക്കെ ഒന്ന് കാലിലൊന്ന് തൊട്ട് നമസ്കരിച്ചിട്ട് ഒരു അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് പോകും അല്ലെ. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന ജനതയാണ് നമ്മൾ കാണാൻ സാധിക്കുക. അവരോട് പറഞ്ഞു അതിൽ എന്താ ഉള്ളത് എന്നാണ് ചോദിക്കുക. ഇതിലൊക്കെ എന്താണ് നിങ്ങൾ ധർമ്മം കണ്ടെത്തുന്നത് എന്നുള്ള ചോദ്യം ആണ് അവർ ചോദിക്കുക. ഒരു കാലം മേലെ വെച്ചാലും താഴെ വെച്ച് കഴിഞ്ഞാലും മനസ്സിലല്ലേ അതിന്റെ ഭാവം വരേണ്ടത് എന്നുള്ള ചോദ്യമാണ് അവർ തിരിച്ചു ചോദിക്കുക. ആർക്കെങ്കിലും അങ്ങനത്തെ ഉത്തരം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പൊതുവെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ പരോക്ഷമായി എതിർക്കുന്നു. അപ്പൊ എന്താ ഉണ്ടാകുന്നത്? പരമദിവ്യോത്തമ പുരുഷനിലുള്ള ആനുപാതികമായ വിശ്വാസത്തിന് അനുസൃതമായിട്ടാണ് മനുഷ്യരെ തരംതിരിച്ചിരിക്കുന്നത്. 1-ാം തരം വിശ്വാസികൾ വൈഷ്ണവരും ബ്രാഹ്മണരുമാകുന്നു. പിന്നീട് ക്ഷത്രിയരും, 3-ാമത് വൈശ്യരും, പിന്നെ ശൂദ്രരും, അതിനുശേഷം മ്ലേച്ഛർ, യവനർ, ഏറ്റവും ഒടുവിൽ ചണ്ടാലരും. അപ്പൊ ഇത് എല്ലാവർക്കും അറിയുന്നതാണല്ലേ. വൈഷ്ണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ബ്രാഹ്മണരിലും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ഭഗവാന്റെ അടുത്തെത്തണമെന്നില്ല, അവർക്ക് ആ ഗുണം ഉണ്ടാവണമെന്നില്ല. നമ്മൾ അശ്വത്ഥമാവിനെയൊക്കെ കണ്ടതാണ് അല്ലെ. അപ്പൊ ബ്രാഹ്മണ ഗുണം എന്ന് പറയുന്നത് സാത്വിക ഗുണമാണ്. അപ്പൊ സാത്വിക ഗുണത്തിനും ഒരു പടി മേലെ ഏകദേശം വിശുദ്ധ സത്വത്തിലേക്ക് എത്തി നിൽക്കുന്ന ആ ഗുണമാണ് വൈഷ്ണവൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്നതോ പിന്നെ ക്ഷത്രിയരാണ്, പിന്നെ വൈശ്യരാണ്, പിന്നെ ശൂദ്രർ. അതിന് താഴെയാണ് ആര് വരുന്നത്? മ്ലേച്ഛർ, യവനർ, ചണ്ടാൾ. ചണ്ടാൾ എന്ന് പറയുന്നതാണ് ഡോഗ് ഈറ്റേഴ്സ് എന്നാണ് പറയുക. നമ്മളെ നായകൾ അങ്ങനത്തെ, അതായത് പച്ചമാംസം ഭക്ഷിക്കുന്ന ആൾക്കാര് എന്നാണ് അവരെ പറയുന്നത് കേട്ടോ. മനുഷ്യവാസനയുടെ അപചയം മ്ലേച്ഛാവസ്ഥയിൽ നിന്നും ആരംഭിക്കുന്നു. അപ്പൊ ഈ മ്ലേച്ഛർ, യവനർ, ചണ്ടാലർ എന്നുള്ള ഭാഗം എന്ന് പറയുന്നത് ശൂദ്രർ വരയ്ക്കും അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു അവസ്ഥയാണ്. അതിനുശേഷം ഉള്ളതൊക്കെ എന്താണ്? മൃഗങ്ങൾ തുല്യമായ മനുഷ്യർ എന്നർത്ഥം. ചണ്ടാലാവസ്ഥയിലുള്ള ജീവിതം മനുഷ്യ അധപതനത്തിന്റെ അവസാന വാക്കാകുന്നു. വേദസാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന മുകളിൽ പ്രസ്താവിച്ച പദങ്ങളൊക്കെയും ഒരിക്കലും ഒരു പ്രത്യേക ജനസമൂഹത്തെയോ അല്ലെങ്കിൽ ജന്മത്തെയോ ഉദ്ദേശിച്ചുള്ളതല്ല. അവ മനുഷ്യരുടെ പൊതുവെയുള്ള വ്യത്യസ്ത യോഗ്യതകളാകുന്നു. അപ്പൊ ഇത് പറയുന്നുണ്ട്, ജന്മത്തെ ഉദ്ദേശിച്ചിട്ടല്ല. എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ജാതികൾ വരുന്നത്? കർമ്മത്തെ, നമ്മളുടെ പ്രവൃത്തികളാണ്. നമ്മൾക്ക് എന്തിനോടാണോ അഭിരുചി, ആ അഭിരുചി എന്തിൽ നിന്നാണ് നമ്മൾക്ക് ലഭിക്കുന്നത്? നമ്മളുടെ ഒരാള് ജനിക്കുമ്പോ തന്നെ ഒരു വീട്ടിലത്തെ 2 കുട്ടികൾ എന്ന് വെച്ചോളൂ. ഒരു കുട്ടി വളരെ കാമായിട്ടുണ്ട്, ഒരു കുട്ടി വളരെ അഗ്രസീവ് ആയിട്ടുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരും, കരയും, അങ്ങനത്തെ സ്വഭാവമുണ്ട്. ഇത് അമ്മയുടെയും അച്ഛനിൽ നിന്നും കിട്ടുന്നതാണോ? അല്ല, പ്രവൃത്തികളിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ പൂർവ്വജന്മങ്ങൾക്കനുസരിച്ചാണ് ഏത് ഗുണമാണ് എന്നുള്ളത് വരുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ആ ജന്മത്തെ ഉദ്ദേശിച്ചിട്ടല്ല നമ്മളുടെ യോഗ്യതകൾ പറയുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതായത് അമ്മയുടെയും അച്ഛന്റെയും ജാതി വെച്ചിട്ടല്ല കുട്ടിയുടെ ഗുണങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മളുടെ കർമ്മങ്ങളാണ് നമ്മളുടെ ഗുണങ്ങളായിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ. അവ മനുഷ്യരുടെ പൊതുവെയുള്ള വ്യത്യസ്ത യോഗ്യതകളായിരുന്നു. ആ യോഗ്യതകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ പൂർവ്വകർമ്മങ്ങൾ കൊണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. ജന്മാവകാശത്തിന്റെയോ സമുദായത്തിന്റെയോ പ്രശ്നമേ ഉദിക്കുന്നില്ല. സ്വപ്രയത്നത്താൽ യഥായോഗ്യമായ ഗുണങ്ങൾ ഒരുവനെ സ്വായത്തമാക്കാൻ കഴിയും. ആകയാൽ പരമപുരുഷ ഭഗവാനുമായുള്ള
അവരുടെ സംസർഗത്തിന്റെയും ഉറ്റബന്ധത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു വൈഷ്ണവന്റെ പുത്രന് മ്ലേച്ഛനായി തീരാനും അല്ലെങ്കിൽ ഒരു ചണ്ടാളന്റെ പുത്രന് ഒരു ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായി തീരാനും കഴിയും. ശരിക്കും ഇപ്പൊ വൈഷ്ണവന്റെ പുത്രനെ മ്ലേച്ഛൻ ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ ഓൾറെഡി ആരെയാണ് ദ്രോണാചാര്യന്റെ മകനായിരുന്ന അശ്വത്ഥമാവിന് ഒരു ഗുണം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, പൃഥു മഹാരാജാവ് എങ്ങനെയുണ്ടായി എന്നറിയാമോ? ഹരേ കൃഷ്ണ. എങ്ങനെയാണ് പൃഥു മഹാരാജാവ്? വേണന്റെ. ശരി. അപ്പൊ അച്ഛന്റെയും മകന്റെയും എന്നുള്ള ഒരു ഇതിലെടുത്തു കഴിഞ്ഞാൽ വേണൻ എങ്ങനെയുള്ള ഒരാളായിരുന്നു? എല്ലാ ചീത്ത ഗുണങ്ങളും ഉള്ള ആളായിരുന്നു അല്ലെ. എന്നിട്ട് ബ്രാഹ്മണരാണ് അദ്ദേഹത്തെ ഇങ്ങനെ മന്ത്രം ചൊല്ലി ഇതാവുന്നത്, പുല്ലില് ദർഭപ്പുല്ല് ഇതാക്കിയിട്ടാണ് അയാളെ കൊല്ലുന്നത് അല്ലെ. വേണനെ എന്റെ ജീവിതം അവസാനിക്കുന്നത് അങ്ങനെയാണ്, മന്ത്രം ചൊല്ലി അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ബ്രാഹ്മണർക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അവര് ശുദ്ധ ബ്രാഹ്മണരായിരുന്നു. അവർക്ക് ഒരാളെ നശിപ്പിക്കാനും നിലനിർത്താനും ഒക്കെയുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണ ശാപം, ശൃംഗിയുടെ ശാപം എന്തായാലും പരീക്ഷത്തിന് അനുഭവിക്കേണ്ടി വന്നു അല്ലെ. അപ്പൊ അങ്ങനെയാണ്. പക്ഷെ ആ വേനലിൽ നിന്ന് കടഞ്ഞെടുത്തുണ്ടായിട്ടുള്ള പൃഥു മഹാരാജാവിന്റെ ഗുണങ്ങൾ എന്താണ്? ഭഗവാന്റെ ശക്തിയാവേശാവതാരാണ്. അപ്പൊ അതാണ് പറയുന്നത്, ഒരു ചണ്ടാളിന്റെ പുത്രൻ ഒരു ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിട്ട് തീരാനും കഴിയും. അപ്പൊ നമ്മൾ ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് ഒരാൾ ബ്രാഹ്മണനോ ചണ്ടാളനോ ആകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മാംസഭോജികളായ മനുഷ്യരെ പൊതുവെ മ്ലേച്ഛർ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ എല്ലാ മാംസാഹാരികളും മ്ലേച്ഛരല്ല. ശാസ്ത്രവിഹിതമായ അനുശാസനങ്ങൾക്ക് വിധേയനായി മാംസം ഭക്ഷിക്കുന്നവൻ മ്ലേച്ഛരല്ല. ഇപ്പൊ നമ്മളുടെ ഈ കലിയുഗത്തിലെ ആൾക്കാരെ മ്ലേച്ഛർ എന്ന് പൊതുവെ പറയും മാംസം കഴിക്കണമെങ്കിൽ. എന്താ കാരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുന്നത് നോക്കൂ. മ്ലേച്ഛർ അല്ല എന്ന് പറയുന്ന ആൾക്കാർ എങ്ങനെയുള്ളതാണ്? ശാസ്ത്രവിഹിതമായ അനുശാസനങ്ങൾക്ക് വിധേയമായിട്ടാണ്. കാരണം അവര് അതിന് ഇതായിട്ടൊരു മൃഗത്തെ ബലിയാക്കുമ്പോ അത് ചൊല്ലേണ്ട മന്ത്രങ്ങളുണ്ട്. അത് ശുദ്ധരായിട്ടുള്ള ബ്രാഹ്മണര് അതിനെ മന്ത്രം ചൊല്ലി ശുദ്ധീകരിച്ചിട്ടാണ് ആ മാംസം കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ നമ്മുടെ രാജാക്കന്മാരൊക്കെ നമ്മൾ വേട്ടയാടി കൊണ്ടുവരുന്ന മാംസത്തെ അവിടുത്തെ ബ്രാഹ്മണര് വന്നിട്ട് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് അവർ പാകം ചെയ്തിരുന്നത്. അതിനുശേഷമാണ് അവർ കഴിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അതിന്റെ എഫക്ട് അവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ കാലത്തോ ഗോമാംസം ശാസ്ത്രങ്ങളിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല വേദ അനുകർത്താക്കൾ പശുക്കൾക്കും കാളകൾക്കും പ്രത്യേക സംരക്ഷണം നൽകുന്നു. എന്നാൽ ഈ കലിയുഗത്തിൽ ജനങ്ങൾ കാളയുടെയും പശുവിന്റെയും ശരീരം ആഗ്രഹിക്കുന്ന തരത്തിൽ ചൂഷണം ചെയ്യുന്നു. അപ്രകാരം അവർ വിവിധ രീതിയിലുള്ള ദുരിതങ്ങളെ ക്ഷണിച്ചു വരുത്തും. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലി ശുദ്ധീകരിക്കാൻ നമ്മൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ യുഗത്തിലെ ജനങ്ങൾ യാതൊരു വിധത്തിലുള്ള യജ്ഞവും അനുഷ്ഠിക്കുകയില്ല. ഇന്ദ്രിയാസ്വാദനത്തിൽ ലൗകികമായി വ്യാപൃതരായിരിക്കുന്നവർക്ക് യജ്ഞാനുഷ്ഠാനം അത്യന്താപേക്ഷിതമെങ്കിൽ തന്നെയും മ്ലേച്ഛരായ ജനസമൂഹം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് തീരെ പ്രാധാന്യം കൽപ്പിക്കുകയില്ല. ഭഗവത്ഗീതയിൽ യജ്ഞാനുഷ്ഠാനങ്ങൾ ശക്തമായി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടല്ലേ 3-ാമത്തെ അധ്യായത്തിൽ യജ്ഞങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ. അന്നാദ് ഭവതി ആ ഒരു ഇത് ഓർമ്മയുണ്ടോ? അതിൽ നമ്മൾ എന്താ പറഞ്ഞത്? കലിയുഗത്തിലെ നാമസങ്കീർത്തനാണ് നമ്മൾ ചെയ്യേണ്ടത്. സത്യയുഗത്തില് എന്താണ്? ധ്യാനമാണ്. പിന്നെന്താ? ത്രേതായുഗത്തിൽ എന്താണ്? ഹരേ കൃഷ്ണ. മറന്നുപോയോ? യോഗ, അഷ്ടാംഗയോഗ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യൂലോ. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം ആവുമ്പോഴേക്കും ഈശ്വര ആരാധനയാണ് വരുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുമ്പോ കലിയുഗത്തിൽ വരുമ്പോ എന്താണ്? അതിനുള്ള ബുദ്ധിയില്ല. നാമസങ്കീർത്തന ഞാൻ പറഞ്ഞിട്ടുള്ളത്. ജീവസത്തകൾ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെടുന്നു. സൃഷ്ടിക്കപ്പെട്ട ജീവസത്തകളെ ഭഗവത് സന്നിധിയിലേക്ക് ഉള്ള പാതയിൽ പുരോഗമനപരമായി നിലനിർത്താൻ യജ്ഞാനുഷ്ഠാന പദ്ധതിയും ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ യജ്ഞങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്? ബ്രഹ്മാവിനാലാണ്. ഓരോ യുഗങ്ങൾക്ക് അനുസരിച്ചിട്ട് ആ പദ്ധതി ഇപ്രകാരമാകുന്നു. ജീവസത്തകൾ ധാന്യങ്ങളുടെയും പച്ചക്കറിയുടെയും വിളവിൽ ജീവിക്കുകയും അവ ഭക്ഷിക്കുന്നതിലൂടെ രക്തത്തിന്റെയും ബീജത്തിന്റെയും രൂപത്തിൽ അവർക്ക് ശരീരത്തിന് ജീവാധാരമായ ശക്തി ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? രക്തത്തിന്റെയും ബീജത്തിന്റെയും രൂപത്തിൽ അവർക്ക് ലഭിക്കും. ഇതിൽ നിന്ന് ധാന്യങ്ങളിൽ നിന്ന്. ഓർമ്മയുണ്ടോ? എന്താണ്? മഴ പെയ്യുമ്പോ എന്ത് വരും? പോയിട്ടുള്ള ആ മഴയിൽ കൂടി താഴെ വരുന്നു. ആ താഴെ വന്നു കഴിഞ്ഞിട്ട് അത് ഭൂമിയിൽ പതിക്കുകയാണ് മഴയിൽ കൂടി വന്നിട്ട്. എന്നിട്ട് എന്തുണ്ടാവുന്നു? അതൊരു വിത്തായിട്ട് ചെടിയായിട്ട് മുളച്ച് ചെടിയുടെ വിത്തായിട്ട് മാറുന്നു. അത് വന്നിട്ട് ഏതെങ്കിലും പുരുഷന്മാര് അത് കഴിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അത് ബീജമായി വരുന്നു. അവര് ഒരു സ്ത്രീയുമായിട്ടുള്ള സമ്പർക്കം വരുമ്പോഴാണ് അത് ഒരു അടുത്ത ജീവനായിട്ട് മാറുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്രകാരം ഒരു ജീവസത്തയ്ക്ക് രക്തത്തിൽ നിന്നും ബീജത്തിൽ നിന്നും മറ്റ് ജീവസത്തകളെ സൃഷ്ടിക്കാൻ കഴിയുന്നു. എന്നാൽ ധാന്യങ്ങൾ, പുൽക്കൊടികൾ തുടങ്ങിയവയുടെ ഉൽപാദനം മഴയാലാണ് സാധ്യമായി തീരുന്നത്. മഴ സമുചിതനായി മാറിയോ?
തന്നെയാ ശരിയാ. യജ്ഞങ്ങളുടെ മഴയെല്ലാം അനുഷ്ഠാനം മുഖേനയാണ്. ഓക്കെ. മഴ സമുചിതമായി വർഷിക്കപ്പെടുന്നതാകട്ടെ നിർദ്ദിഷ്ട യജ്ഞങ്ങളുടെ അനുഷ്ഠാനം മുഖേനയാണ്. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം എന്നീ വേദങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന ആചാരങ്ങൾ പ്രകാരമാണ് അത്തരം യജ്ഞങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. യജ്ഞവേദിയിൽ അഗ്നിക്ക് സമർപ്പിക്കുന്നതിലൂടെ സൂര്യദേവൻ പ്രസന്നനാകുന്നു എന്ന് മനുസ്മൃതിയിൽ പരാമർശിച്ചിരിക്കുന്നു. സൂര്യദേവൻ സന്തുഷ്ടനാകുന്നതോടെ അദ്ദേഹം യഥോചിതമായി സാഗരത്തിൽ നിന്നും ജലം സംഭരിക്കുകയും അപ്രകാരം ഇതിനു മുമ്പത്തെ യജ്ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അതായത് ത്രേതായുഗത്തിലാണ് യജ്ഞങ്ങൾ പറഞ്ഞത് അല്ലെ, മറ്റേതിലാണ് ധ്യാനം പറഞ്ഞത്. അപ്പൊ യജ്ഞങ്ങൾ ത്രേതായുഗത്തിലെ ആ ഒരു ലെവൽ വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മളിപ്പോ ചെയ്യാറുണ്ട് അല്ലെ, ഗണപതി ഹോമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഒരു ഹോമം ഇതുണ്ടാവും, സത്യനാരായണ പൂജയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ. അങ്ങനെയല്ലേ ചെയ്യാറ്. അപ്പൊ എന്ത് ചെയ്യുന്നു, അപ്പൊ എന്ത് ചെയ്യും, സൂര്യദേവൻ സന്തുഷ്ടനാവുമ്പോ എന്താ നടക്കുന്നത്, അദ്ദേഹം യഥോചിതമായി സാഗരത്തിൽ നിന്ന് ജലം സംഭരിക്കുകയും അപ്രകാരം അമ്പരാന്തത്തിൽ യഥേഷ്ടം ശേഖരിക്കപ്പെടുന്ന മേഘങ്ങളിൽ നിന്ന് മഴ വർഷിക്കുകയും ചെയ്യുന്നു. വേണ്ടത്ര മഴ വർഷിക്കുകയാൽ എല്ലാ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ആവശ്യമായ ധാന്യോൽപാദനം നടക്കുകയും അപ്രകാരം പുരോഗമന ആത്മകമായ പ്രവർത്തനങ്ങൾക്ക് ജീവസത്തകൾക്ക് ഊർജ്ജം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്, ഊർജ്ജം എവിടെ നിന്നാണ് ലഭിക്കുന്നത്, എല്ലാ കാര്യങ്ങളും. ഇപ്പൊ സൂര്യരശ്മി വരുന്നു, മഴ ലഭിക്കുന്നു, എല്ലാം നടക്കുമ്പോൾ എന്തുണ്ടാവും, നന്നായിട്ട് ധാന്യങ്ങൾ ഉണ്ടാവുന്നു. ആ ധാന്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും ആരോഗ്യം ഉണ്ടാവും അല്ലെ. അങ്ങനെ ഊർജ്ജം ലഭിക്കുന്നു. എങ്കിലും മ്ലേച്ഛന്മാർ ഗോക്കളെയും കാളുകളെയും മറ്റു മൃഗങ്ങൾക്കൊപ്പം കൊല്ലാനായി കശാപ്പുശാലകൾക്ക് രൂപം നൽകുന്നു. യജ്ഞാനുഷ്ഠാനങ്ങൾക്കും ധാന്യോത്പാദനത്തിനും യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ വ്യവസായശാലകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും മാംസം ഭക്ഷിച്ച് ജീവിക്കുകയും ചെയ്ത് അഭിവൃദ്ധിപ്പെടാമെന്ന് അവർ ചിന്തിക്കുന്നു. എന്നാൽ മൃഗങ്ങൾക്ക് വേണ്ടി പുല്ലും അവനവന് വേണ്ടി പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ടെന്ന് അവൻ മനസ്സിലാക്കണം. എന്താ, മൃഗങ്ങൾ തനിയെ ഉണ്ടാവില്ല അല്ലെ, മൃഗങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം, ചെടികൾ വേണം അല്ലേ. നമ്മൾ സിംഹത്തിന്റെ മാംസം അല്ലല്ലോ കഴിക്കുന്നേ. അവരെന്താ, അവര് കഴിക്കുന്നതായി മാനിനെയാണെങ്കിൽ ആ മാനിനെ എന്ത് വേണം, ചെടികൾ മാത്രം ഭക്ഷിക്കുന്നതാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് അപ്പോ എന്ത് വേണം, പുല്ലും വേണം, അവനവന് വേണ്ടി പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കണം. കാരണം മൃഗങ്ങളെ മാത്രം ഭക്ഷിച്ച് ജീവിക്കുവാൻ സാധ്യമല്ല. പുല്ലും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടത്ര മഴയുടെ ആവശ്യമുണ്ട്. ആകയാൽ സൂര്യനെയും ഇന്ദ്രനെയും ചന്ദ്രനെയും പോലെയുള്ള ദേവന്മാരുടെ കൃപയെ അവർക്ക് അന്തിമമായി ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ദേവന്മാരെ യജ്ഞങ്ങളിലൂടെ നിശ്ചയമായും പ്രീതിപ്പെടുത്തേണ്ടതാണ്. നാം മുമ്പ് നിരവധി തവണ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ഭൗതിക ലോകം ഒരു തരത്തിലുള്ള കാരാഗൃഹമാകുന്നു. കാരാഗൃഹത്തെ ഉചിതമായ രീതിയിൽ പരിപാലിക്കുന്ന ഭഗവത് സേവകരാണ് ദേവന്മാർ. അപ്പൊ എന്താണ് ഇവിടുത്തെ നമ്മളുടെ ഒരു കാരാഗ്രഹമാണെന്ന് പറയുന്നത്, നമ്മൾ എന്തായാലും ദുഃഖാലയമാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഈ കാരാഗ്രഹത്തിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആരാണ്, ഒരു ജയിലിലെ ജയിലറൊക്കെ ഉണ്ടാവും അല്ലെ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ടാവില്ലേ. അതുപോലെ നമ്മുടെ ഭൗതിക ലോകത്തിന്റെ ചുമതല ആരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, ദേവന്മാരുടെ കയ്യില് അല്ലെ, ഭഗവാന്റെ കയ്യിലല്ല, ദേവന്മാരെ ഏൽപ്പിച്ചേക്കാണ് ഭഗവാൻ. അതാണ് നമ്മളുടെ ശിവദേവനാവട്ടെ ദുർഗാദേവി ആവട്ടെ, ദുർഗാദേവിയാണ് എല്ലാത്തിനെയും ചുമതലയായിട്ട് വരുന്നത് അല്ലെ. അതിന്റെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് ഫുൾ ഇത് ആരുടെ കയ്യിലാണ്, ശിവദേവനാണ് പറയുക സാധാരണ. പിന്നെ ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെന്റ്. ഇപ്പൊ നമ്മൾ പറയും വിദ്യാഭ്യാസത്തിന് സരസ്വതി ദേവിയാണ്, വിഘ്നങ്ങൾ നടത്താണ്ടിരിക്കുന്ന നമ്മൾ ആരെയാണ്, ഗണപതി ഭഗവാൻ, ഗണേശനെ നമ്മൾ ഇതാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അതായത് ശരിക്കും ഗണപതി ദേവന് വന്നു കഴിഞ്ഞിട്ട് ആ ഒരു അനുഗ്രഹം കൊടുത്തിട്ടുള്ളത് ആരാണ്, നരസിംഹമൂർത്തിയാണ്. അങ്ങനെയാണ് അവർക്ക് അതിനുള്ള കഴിവുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ നരസിംഹമൂർത്തിയെ നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഘ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയും പൊതുവെ. നാസ്തികരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിപ്ലവകാരികളായ ജീവസത്തകൾ ക്രമേണ ഭഗവാന്റെ പരമശക്തിയുടെ നേർക്ക് തിരിയുന്നത് കാണാൻ ഈ ദേവന്മാർ ആഗ്രഹിക്കുന്നു. ആകയാലാണ് ശാസ്ത്രങ്ങളിൽ യജ്ഞാനുഷ്ഠാന പദ്ധതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദേവന്മാരുടെ ശരിക്കുള്ള ലക്ഷ്യം എന്താണ്, ഇവിടെയുള്ള ആൾക്കാരെ മുഴുവൻ എവിടേക്ക് തിരിക്കണം, ഭഗവാന്റെ അടുത്തേക്ക്. നമ്മളെല്ലാം മറന്നു പോയ ആൾക്കാരെ നേരെയാക്കിയിട്ട്, അവര് ജയിലിലത്തെ അധികാരികളാണ് ഭൗതിക ലോകത്തിലെ. അപ്പൊ അവര് ചുമതല എന്താണ്, അവര് നല്ല നടപ്പ് നടത്തി അവരെ മനസ്സിലാക്കിച്ചിട്ട് എവിടേക്ക് കൊണ്ടു ചെല്ലണം, ഭഗവാന്റെ നാമത്തിലേക്ക് കൊണ്ടു ചെല്ലണം എന്നുള്ളതാണ് ദേവന്മാരെ. അതാണ് നമ്മൾ ദേവൻ ഒരു ശിവദേവന്റെ ഒക്കെ നല്ല ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരാണ് വേഗം ആരുടെ അടുത്ത് എത്തുക, ശുദ്ധ ഭക്തന്മാരായിട്ട് മാറുക, ഭഗവാന്റെ ഭക്തന്മാരായിട്ട്, കൃഷ്ണന്റെ ഭക്തനായിട്ട് മാറുക എന്ന് പറയും പൊതുവെ. ഭൗതികവാദികൾ കഠിന പ്രയത്നം ചെയ്ത കാമ്യകർമ്മ ഫലങ്ങളെ ഇന്ദ്രിയാസ്വാദനത്തിനായി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ അടിയിലും അവർ നിരവധി തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നു.
എന്നാൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ബോധപൂർവം ഏർപ്പെടുന്നവർ എല്ലാവിധ പാപപുണ്യങ്ങൾക്കും അതീതരാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയാണ് ഏറ്റവും നല്ല മാർഗം. കാരണം അപ്പൊ പിന്നെ എന്താണുള്ളത്, പാപങ്ങളും കിട്ടില്ല. പക്ഷെ എന്താ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഭൗതിക കാര്യങ്ങളിൽ ഉള്ള ഒരു തീരുമാനം മാത്രമാണ് ആർക്ക് നമ്മൾക്ക് തരാൻ പറ്റുള്ളൂ, ദേവതകൾക്ക് തരാൻ പറ്റുള്ളൂ. കാരണം അവർ ഭൗതിക ലോകത്തിന്റെ ഉള്ളിലുള്ള ആൾക്കാരാണ്, ഇതിന്റെ ചുമതലയിലുള്ള ഓഫീസേഴ്സ് ആണ്. പക്ഷേ ഒരാൾക്ക് ഒരു പാപം ഒരാളിൽ നിന്ന് എടുക്കാനുള്ള കഴിവ് ആർക്കാണുള്ളത്? അത് ഭഗവാന് മാത്രമേ ഉള്ളൂ. കാരണം ഭഗവാനാണ് നിശ്ചയിച്ചിട്ടുള്ളത് അല്ലെ, ഭഗവാന്റെ നിയമങ്ങളാണുള്ളത്. അതുകൊണ്ട് എല്ലാ പാപപുണ്യങ്ങൾക്കും അതീതരായിട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആരെ സമീപിക്കണം? ഭഗവാൻ കൃഷ്ണനെ തന്നെ സമീപിക്കണം എന്നുള്ളതാണ്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്നും മുക്തമാണ്. ഭക്തന്റെ ജീവിതം തന്നെ യജ്ഞത്തിന്റെ പ്രതിരൂപമാകയാൽ ഭക്തർക്ക് നിർദ്ദിഷ്ടമായ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആവശ്യമല്ല. അതാണ് നമ്മൾ ശുദ്ധ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം ഇല്ല. സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യജ്ഞങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. തെറ്റെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ വരില്ല. കാരണം നമ്മൾ അത്രയും ഭൗതിക മാലിന്യങ്ങളെല്ലാം നീങ്ങി നമ്മുടെ ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇന്ദ്രിയാസ്വാദനത്തിനായി കാമ്യകർമ്മങ്ങളിൽ നിരതരായവർ നിശ്ചയമായി നിർദ്ദിഷ്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. എന്തെന്നാൽ കാമ്യകർമ്മങ്ങൾ നിർവഹിക്കുന്നവർ ചെയ്തു കൂട്ടുന്ന എല്ലാ പാപങ്ങളുടെയും പ്രത്യാഘാതങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാനുള്ള ഏക മാർഗമാണത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യുന്ന എല്ലാ പാപങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും മോചനം നേടാൻ കൂടി എന്താ ചെയ്യേണ്ടത്? നിർദ്ദിഷ്ട യജ്ഞങ്ങൾ ചെയ്യണം. കലിയുഗത്തിൽ എന്ത് ചെയ്യണം? സങ്കീർത്തന യജ്ഞം. യജ്ഞമാണ് സംഭരിച്ചുകൂടിയ പാപങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗം. തടവുപുളികൾ അനുസരണയുള്ള പ്രജകളായി മാറുമ്പോൾ കാരാഗൃഹ അധികാരിക്ക് സംതൃപ്തി ഉണ്ടാകുന്നത് പോലെ ഇത്തരം യജ്ഞങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ ദേവന്മാർ സംപ്രീതരാകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആകട്ടെ സങ്കീർത്തന യജ്ഞം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏവർക്കും പങ്കെടുക്കാൻ കഴിയുന്നതും ഹരേ കൃഷ്ണ ജപമാകുന്ന ഒരേ ഒരു യജ്ഞം മാത്രമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്രകാരം ഭക്തർക്കും കാമ്യകർമ്മികൾക്കും സങ്കീർത്തന യജ്ഞാനുഷ്ഠാനങ്ങളിൽ നിന്നും തുല്യ നേട്ടം കൈവരിക്കാം. അപ്പൊ അവിടെ സങ്കീർത്തന യജ്ഞം ചെയ്യുമ്പോൾ അവർ ഭക്തരാണോ ഭക്തരല്ലാത്തവരാണോ ഒന്നുമില്ല. നമ്മൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? നമ്മുടെ ഉള്ളിലെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും ഒഴിഞ്ഞ് നമ്മൾക്ക് ഭഗവാനോട് ഭക്തി വന്ന് നമ്മൾ ഭക്തരായിട്ട് മാറും. ഭൗതിക കാര്യങ്ങൾക്കൊക്കെ നമ്മളറിയാതെ തന്നെ വിരക്തി വരാൻ തുടങ്ങും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തീർച്ചയായും കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അത് മാത്രമാണ് ഒരേ ഒരു മാർഗം. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ ഇവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. വേറെ ഗതിയില്ല, വേറെ ഗതിയില്ല, വേറെ ഗതിയില്ല എന്ന് ഈ ശ്ലോകത്തില് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. സമയം എത്രയായി? 56. അപ്പൊ നാളത്തെ ക്ലാസ് നാളെ നോക്കട്ടെ. ഞാനാണ് ക്ലാസ് പഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേ വച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ ജയ പ്രപാദികേ ജയ ഗുരു മഹാരാജ് ജയ്. ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നാളെ എന്തായാലും മാക്സിമം ശ്രമിക്കാം. ഞാൻ രാവിലെ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പൊ അതിന്റെ ഉള്ളിൽ ഞാൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ് ഇല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാം കേട്ടോ. നോർമലി ക്ലാസ് ഉണ്ടാവും, ക്ലാസ് ഇല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ.